വയനാട് മക്കിമലയിൽ നടന്നത് സംസ്ഥാനം കണ്ട ഏറ്റവും വലിയ ഈട്ടിക്കൊള്ളയെന്ന് വ്യക്തമാക്കി അന്വേഷണ ഉദ്യോഗസ്ഥന്റെ റിപ്പോർട്ട്. മക്കിമലയിൽ മാത്രം സർക്കാരിലേക്ക് റിസർവ് ചെയ്ത ഈട്ടി മരങ്ങളിൽ 75% മരങ്ങളും നഷ്ടപ്പെട്ടതായാണ് റിപ്പോർട്ട്. സർക്കാരിന് കോടികൾ നഷ്ടമായെന്ന് വ്യക്തമാക്കി മാനന്തവാടി തഹസിൽദാർ ലാൻഡ് ബോർഡ് സെക്രട്ടറിക്ക് കത്തയച്ചു. 300 കോടിയോളം രൂപയുടെ മരങ്ങൾ നഷ്ടമായെന്നാണ് ഉദ്യോഗസ്ഥർ തന്നെ നൽകുന്ന രഹസ്യ വിവരം. കാലങ്ങളായി നടന്ന ഈട്ടിക്കൊള്ള പുറത്തുവരാതിരിക്കാൻ മക്കിമലയിൽ പട്ടയം കാത്തു കഴിയുന്ന 72 കുടുംബങ്ങളുടെ പട്ടയം ഉദ്യോഗസ്ഥർ തടഞ്ഞുവെച്ച വാർത്ത ഏഷ്യാനെറ്റ് ന്യൂസാണ് പുറത്തുവിട്ടത്. ഇത് ശരിവെക്കുന്നതാണ് പുതിയ അന്വേഷണ റിപ്പോർട്ട്. മക്കിമലയിലെ ഈട്ടിക്കുന്നുൾപ്പെടുന്ന 68/1B മാത്രം 3090 ഈട്ടിമരങ്ങളും സർവേ നമ്പർ 90/1 524 ഈട്ടിമരങ്ങളും ഉണ്ടായിരുന്നുവെന്നാണ് നൽകിയിരിക്കുന്ന റിപ്പോർട്ട്. രാജകീയ വൃക്ഷങ്ങളുടെ ഗണത്തിൽപ്പെടുന്ന 1967 റിസർവ് ചെയ്ത മരങ്ങളാണ് നഷ്ടമായിരിക്കുന്നത്. പ്രായമൊത്ത ഒരു ഈട്ടിമരത്തിന് മാത്രം പൊതുവിപണിയിൽ 10 ലക്ഷത്തിന് മീതെ വില വരുമെന്നാണ് വിവരം. ഇവ കാലാകാലങ്ങളായി ലേലം ചെയ്ത് സർക്കാരിലേക്ക് മുതൽ കൂട്ടേണ്ടിയിരുന്നവയാണെന്നും റിപ്പോർട്ടിലുണ്ട്. ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി മാനന്തവാടി തഹസിൽദാർ ലാൻഡ് ബോർഡ് സെക്രട്ടറിക്ക് അയച്ച കത്താണിത്. കോടികൾ വിലമതിക്കുന്ന മരങ്ങൾ നഷ്ടമായെന്ന് വ്യക്തമാക്കുന്ന കത്തിൽ KLC പ്രകാരമുള്ള നടപടികൾ സ്വീകരിക്കണമെന്നും ശുപാർശ ചെയ്യുന്നു. ഇത്തരത്തിൽ മരങ്ങൾ നഷ്ടമായതിലൂടെ സർക്കാരിനുണ്ടായ കോടികളുടെ നഷ്ടം ഇനിയും കണക്കാക്കേണ്ടിയിരിക്കുന്നു. എന്നാൽ മരങ്ങൾ നഷ്ടമായത് കാലാകാലങ്ങളായി പോലീസിൽ റിപ്പോർട്ട് ചെയ്യാൻ പോലും ഉദ്യോഗസ്ഥർ തയ്യാറായിട്ടുമില്ല. റിസർവ് ചെയ്ത ഈട്ടിമരത്തിന്റെ കൊമ്പ് മുറിച്ചാൽ പോലും സാധാരണക്കാരിൽ നിന്നും വൻതുക പിഴ ഈടാക്കുന്ന ഉദ്യോഗസ്ഥർ കോടികൾ വിലയുള്ള ഈ ഈട്ടിമരങ്ങൾ നഷ്ടമായപ്പോൾ എവിടെയായിരുന്നു? നഷ്ടം കണക്കാക്കുന്നതിനൊപ്പം ഈ ഉദ്യോഗസ്ഥ ഒത്താശയെക്കുറിച്ച് കൂടി അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. വയനാട്ടിൽ നിന്നും സഹൽസി മുഹമ്മദ്, ഏഷ്യാനെറ്റ് ന്യൂസ്.